ഹായ് ഗൈസ്, ദ സൗണ്ട് ഓഫ് മാജിക് എന്ന ഡ്രാമയുടെ എപ്പിസോഡ് 2 പാർട്ട് 1 ആണ് ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് എപ്പിസോഡിൻ്റെ ലാസ്റ്റ് മാജിക് ഇവൾ ഓർത്തെടുക്കുകയാണ്. ഇവൾക്ക് ഇതുവരെ അതെങ്ങനെയാണെന്ന് പിടികിട്ടിയിട്ടില്ല. ഇവളെ കാണുന്ന എൽഡിങ് ഇവളെ കണ്ട് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. നീ ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ ആലോചിച്ചു. ലോകത്ത് ഇപ്പോഴും നിഗൂഢമായ കാര്യങ്ങൾ ഉണ്ടെങ്കിലും റിയൽ മാജിക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ക്ലാസ് കഴിഞ്ഞ് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്താലോ എന്ന് ഇവൻ ചോദിച്ച് ഇവൾക്ക് വേണ്ടി വാങ്ങിയ ഡ്രിങ്ക് ഇവൾക്ക് നേരെ നീട്ടുമ്പോൾ അവൾ എണീറ്റ് എന്താ കാര്യമെന്ന് ചോദിക്കും. അതായത് ഇവൾ പറഞ്ഞ ഒരു കാര്യവും അവൻ കേട്ടിട്ടില്ല. എന്തെങ്കിലും പറഞ്ഞോ എന്ന് ഇവൾ ചോദിക്കുമ്പോൾ ബെല്ലടിച്ചു എന്ന് പറഞ്ഞ് ഇവൻ ഒഴിഞ്ഞു മാറുകയാണ്. അതിനുശേഷം ഇവൻ കഴിയിൽ മാജിക്കിനെ പറ്റി എഴുതിയത് വായിച്ചു നോക്കുകയാണ്. അത് വെറുതെ ആയിപ്പോയി. നെക്സ്റ്റ് സീനിൽ ക്ലാസ്സിൽ ഹയൂൻ എന്ന സ്റ്റുഡൻറ് വന്നിട്ടില്ലല്ലോ, എന്താ കാര്യം എന്ന് സർ ചോദിക്കുകയാണ്. ക്ലാസ് കഴിഞ്ഞു പോകുന്ന എൽഡിങ് അവൻ്റെ ടെക്സ്റ്റ് ബുക്ക് വേസ്റ്റ് ബിന്നിൽ ഇടുന്നത് കണ്ട യൂനാനി ആരും കാണാതെ അവൾ അത് എടുക്കുന്നു. അവൻ്റെ പേരുള്ള പേജ് കീറിക്കളയുന്നു. അവളുടെ കയ്യിൽ അത് വാങ്ങാനുള്ള കാശില്ലല്ലോ. അതിനുശേഷം ഇവൾ ആ സൂപ്പർ മാർക്കറ്റിൽ വന്ന് വീണ്ടും ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവളെ കാണുന്ന മറ്റൊരു പണിക്കാരൻ ജോലിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞല്ലേ രാത്രി മെസ്സേജ് അയച്ചേ എന്ന് ചോദിക്കുന്ന ഇയാളോട് ബോസിനെ കാണാനില്ലല്ലോ, എവിടെയാണെന്ന് ഇവൾ തിരിച്ചു ചോദിക്കുന്നു. ആളെ വിളിച്ച് കിട്ടുന്നില്ല. നീയും ആളുമാണ് ലാസ്റ്റ് പണിക്കുണ്ടായത് എന്ന് ഒരാൾ പറഞ്ഞല്ലോ. നിനക്ക് ആളെ പറ്റി വല്ലതും അറിയോ എന്ന് ചോദിക്കുമ്പോൾ ഇവൾക്കാകെ ടെൻഷനാകുന്നു. അവിടെ നിന്ന് നേരെ ആ മജീഷ്യൻ്റെ അടുത്തേക്കാണ് വരുന്നത്. ഇത് ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണോ എന്ന് ഒരു നിമിഷം അവൾ ആലോചിക്കുന്നു. ഇവൾ ആ വീടിൻ്റെ ഉള്ളിൽ കയറുകയാണ്. ഒരു കൊള്ള സംഗീതം കാണിക്കുന്നത് പോലെയുള്ള വീടാണത്. പൊടിയൊക്കെ പിടിച്ച ഈ വീട് കാണുന്ന അവൾ ഇയാൾ ഇവിടെ എങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇവിടെ ആരുമില്ലേ എന്ന ചോദ്യത്തിന് ആരുമില്ലേ എന്ന് തിരിച്ചു ചോദ്യം കേൾക്കുകയാണ്. ഇവൾ പറയുന്നതൊക്കെ തിരിച്ചു ചോദിക്കുന്ന ആള് ആരാണ് നോക്കുമ്പോൾ അത് ഒരു തത്തമ്മയായിരിക്കും. എൻ്റെ പേര് യൂനാനിയാണെന്ന് ആ തത്തമ്മനോട് പറഞ്ഞപ്പോൾ നിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല എന്നിട്ട് തിരിച്ചു പറയുകയാണ്. ഇത് കേൾക്കുന്ന യൂനായി നിനക്ക് അയാൾ മര്യാദ പഠിപ്പിച്ചു തന്നിട്ടില്ലേ എന്ന് പറഞ്ഞ് തിരിയുമ്പോൾ അയാൾ അപ്രത്യക്ഷനായി എന്ന് ഈ തത്തമ്മ പറയാണ്. അയാളാണോ ഇങ്ങനെ പഠിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ബോസ് അപ്രത്യക്ഷനായി അയാൾ തെണ്ടിയാണ് എന്ന് വീണ്ടും പറയാണ്. ഇതുതന്നെ വീണ്ടും വീണ്ടും ആ തത്തമ്മ പറയുന്നത് കേൾക്കുമ്പോൾ യൂനാനിക്ക് എന്തോ പന്തികേട് തോന്നി അവൾ തിരിച്ചു പോവുകയാണ്. ഇതേ സമയം ആ വീടിൻ്റെ പുറത്ത് ഹനയും കിങ് സോഹിയും ഉണ്ടായിരിക്കും. ഇവിടെ കാണാൻ നല്ല രസമുണ്ടല്ലേ എന്ന് ഹന ചോദിക്കുമ്പോൾ അത്ര രസമില്ല, ഇവിടെ നിന്ന് തിരിച്ചു പോകാം എന്ന് പറയാണ്. ഒരുപാട് റൂമേഴ്സ് ഉള്ള സ്ഥലമല്ലേ, ഇവിടെ നിന്ന് വീഡിയോ ചെയ്താൽ അത് ഹിറ്റാവും, ഒരുപാട് വ്യൂസ് കിട്ടുമെന്ന് പറയുന്ന ഹനയോട് 10 സബ്സ്ക്രൈബറുള്ള നിന്റെ കാര്യമല്ലേ എന്ന് പറഞ്ഞ് കൂട്ടുകാരി കളിയാക്കുകയാണ്. പെട്ടെന്ന് അവിടെ നിന്ന് സ്പീഡിൽ പോകുന്ന യൂനാനിയെ കണ്ട് അത് യൂനാനി അല്ലേ, ഇവളെന്താ ഇവിടെ? ആ വീഡിയോ നോക്കി ഇവർ അത് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അന്ന് നൈറ്റിൽ ഇവളുടെ ബോസ് അപ്രത്യക്ഷനായ പ്ലേസിൽ വന്ന് അവൾ ഒന്നും കൂടെ നോക്കുകയാണ്. ആ മാജിഷ്യൻ ശരിക്കൊരു നല്ല ആളായിരിക്കുമോ അതോ പൊട്ടയാളാണോ എന്നൊക്കെ ആലോചിച്ച് വീട്ടിലെത്തുമ്പോൾ ഇവളുടെ സിസ്റ്റർ വന്ന് ഇതാരാ ചേച്ചി ബാക്കിൽ എന്ന് ചോദിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അത് മാജിഷ്യനായിരിക്കും. നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്ന ഇവളോട് ഞാൻ ചുമ്മാ നടന്നപ്പോൾ നിന്നെ കണ്ട് ഫോളോ ചെയ്തതാണ് എന്ന് പറയാണ്. ഇവളുടെ അനിയത്തിയാണെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് ഡിഫറെൻ്റ് ആണല്ലോ, നിങ്ങൾ മാജിഷ്യൻ ആണെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ ഒരു മാജിക് കാണിച്ച് ഇവൾക്കൊരു എഗ്ഗ് കൊടുക്കുന്നുണ്ട്. അനിയത്തിക്ക് അത് ഇഷ്ടാവുന്നുണ്ട്. നിങ്ങൾ ഇവിടെ നിന്ന് പോകണമെന്ന് ഇയാളെ പറഞ്ഞയക്കുമ്പോൾ
അവിടേക്ക് കുറച്ച് ആളുകൾ വരുവാണ്. വേഗം വന്നവരെ കൊണ്ട് പുറത്തു പോവുകയാണ്. അതായത് ഇവളുടെ അച്ഛൻ കടം വാങ്ങിയ ആൾക്കാരായിരിക്കും ഇത്. അച്ഛൻ എവിടെയാണ് മോളെ ഒളിച്ചിരിക്കുന്നത്? മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ എന്ന് പറയുന്ന ഇവരോട്, എനിക്കറിയില്ല, നിങ്ങളെക്കാൾ കൂടുതൽ ഇവൾ അന്വേഷിക്കുന്നുണ്ട് എന്ന് ഇവൾ പറയും. ഇവർ ഇവളെ അടിക്കാനൊക്കെ നോക്കുമ്പോൾ മജീഷ്യൻ ഇടപെടുകയാണ്. നീ ഓക്കെ അല്ലെന്ന് ചോദിക്കുന്ന ഇവനോട്, എന്നെ രക്ഷിക്കൂ എന്ന് ഇവൾ പറയുന്നു. ഞാൻ നിന്നെ എങ്ങനെ രക്ഷിക്കേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ, ഇവരെയും അപ്രത്യക്ഷമാക്കുമോ എന്നിവൾ ചോദിക്കുകയാണ്. ഇവനാണെങ്കിൽ ഞാൻ ക്യാഷ് സെറ്റാക്കാം എന്ന് പറഞ്ഞ് മാജിക്കിലൂടെ ചീട്ടുകൾ എടുത്ത് അത് ക്യാഷാക്കി മാറ്റുന്നു. ഇത് ഫേക്കാണ് എന്ന് പറയുന്ന ഒരാളോട്, ഹേയ്, സീരിയസ് നമ്പറൊക്കെ കറക്റ്റാണ്, ഇത് ശരിക്കുള്ള പണം തന്നെയായിരിക്കുമെന്ന് ബോസ് പറയാണ്. മജീഷ്യനാണെങ്കിൽ ആ ക്യാഷിൻ്റെ ഇടയിൽ തീ കത്തിച്ച് അത് മുകളിലേക്ക് എറിയുന്നു. അത് പൊട്ടി പണം താഴേക്ക് വീഴുന്നത് കണ്ട് എല്ലാവരുടെയും കിളി പോവുകയാണ്. ഇവരിത് ആർത്തിയോടെ പെറുക്കിയെടുക്കും. അത് ഫേക്ക് നോട്ടാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നു. ഇതറിയുന്ന ഇവരെ പിന്നെ ഇവരെ തല്ലിച്ചതക്കുകയാണ്. അച്ഛനെ പറ്റി വല്ലതും അറിഞ്ഞാൽ അപ്പോൾ തന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് ഇവർ പോകുന്നു.